എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നല്ലൊരു ഫെർട്ടിലൈസറാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അതായത് ഇപ്പം മഴയൊക്കെ വരാൻ പോവാണല്ലോ, അപ്പം നമുക്ക് നേരത്തെ തന്നെ നല്ല ഫെർട്ടിലൈസർ കൊടുത്ത് നിർത്തുകയാണ് നമ്മുടെ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വരുന്നത്, പ്രത്യേകിച്ച് നേഴ്സറി ബഡ് റോസ് ഒക്കെ. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ പുതിയ തളർപ്പൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ഈ പുതിയ തളർപ്പ് വരണമെങ്കിൽ നമ്മൾ നല്ലൊരു പ്രൂണിങ് അത്യാവശ്യമാണ്. അതായത് ഹാർഡ് പ്രൂണിങ് വേണ്ട, സോഫ്റ്റ് പ്രൂണിങ് ചെയ്യുന്നത് അത്യാവശ്യമാണ്. എല്ലാ ചെടികളിലും ആ പൂക്കളൊക്കെ ഒന്ന് വാടിത്തുടങ്ങുന്ന സമയത്ത് നന്നായിട്ട്, ഇപ്പോൾ പൂക്കളില്ല എങ്കിലും മുരടിച്ച് നിൽക്കുന്ന റോസയാണ് നല്ലതായിട്ട് പ്രൂൺ ചെയ്ത് വിട്ടാൽ നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവാൻ സഹായിക്കും. അപ്പം മഴയത്തൊക്കെ നല്ല നല്ല പുതിയ തളർപ്പുകൾ വരും. നമ്മൾ വളപ്രയോഗം ചെയ്യുന്നത് മൂലം നല്ല രീതിയിൽ ആ നല്ല തഴച്ചു വളർന്ന റോസയിൽ ഒരുപാട് മൊട്ടുകളും പൂക്കളും ഒക്കെ ഉണ്ടാവാൻ സഹായിക്കുന്നു. അപ്പോൾ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോലെ കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല വണ്ണം, ഇതൊരു ബാംഗ്ലൂർ ബഡ് റോസ് ആണ് കേട്ടോ, നല്ലപോലെ കട്ട കുത്തി പൂക്കൾ ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഓരോ പ്രാവശ്യവും 15 ദിവസം കൂടുമ്പോൾ നല്ല വളപ്രയോഗവും നല്ല കീടനാശിനി പ്രയോഗവും ചെയ്യണം. പ്രത്യേകിച്ച് മഴ സമയത്ത് ഇല മഞ്ഞളിപ്പ് ഉണ്ടാവാറുണ്ട്, അതായത് വെള്ളം കെട്ടിക്കിടക്കുന്നത് മൂലമാണ് ഇലകൾ മഞ്ഞളിച്ച് പുഴിഞ്ഞു പോകുന്നത്. അതിനെ നമുക്ക് ഒരുപാട് നല്ല വണ്ണം മഴ പെയ്യുകയാണെങ്കിൽ നമ്മുടെ റോസാച്ചെടിയൊക്കെ ഒന്ന് ഷെയ്ഡിലോട്ട് മാറ്റി വേണം. എന്നാൽ നല്ല ഒരുമാതിരി വെയിൽ കിട്ടുന്ന ഒരു ഷെയ്ഡ്, വെയിലൊക്കെ അടിക്കുന്ന രീതിയിലുള്ള രീതിയിൽ വേണം നമുക്ക് മാറ്റി വെക്കാനായിട്ട്, തണലത്തോട്ട് ഒരിക്കലും മാറ്റി വെക്കരുത്. റോസയ്ക്ക് നല്ല വെയിൽ വേണമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഒരുപാട് മഴ നനഞ്ഞ് നനഞ്ഞ് ഒരുപാട് വെള്ളം കെട്ടിക്കിടന്നാലും റോസയുടെ ഇലകളൊക്കെ മഞ്ഞളിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ റോസയിൽ വളങ്ങൾ, മഴക്കാലമായ നമ്മുടെ വളങ്ങൾ നമുക്ക് പൗഡർ രൂപത്തിലുള്ള വളങ്ങളും ഇടയ്ക്ക് മഴ കുറയുന്ന സമയത്ത് ലിക്വിഡ് രൂപത്തിലുള്ള വളങ്ങളും ഒക്കെ കൊടുക്കാം. അപ്പോൾ ഈ മഴക്കാലം തുടങ്ങിയതേ ഉള്ളൂ, അതിന് മുമ്പിട്ട് നല്ല രീതിയിലുള്ള ലിക്വിഡ് രൂപത്തിലുള്ള വളങ്ങളൊക്കെ കൊടുത്ത് നിർത്തുകയാണെങ്കിൽ നല്ല രീതിയിൽ റോസ തഴച്ച് വളരും. പ്രൂണിങ്ങും അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് മഴ പെയ്യുന്ന സമയത്ത് ഈ ഒരു ചെടി പെട്ടെന്ന് പൂക്കൾ നശിച്ചു പോകല്ലേ. അപ്പം നമ്മളെന്താ ചെയ്യുന്നത്, നമ്മുടെ വീട്ടിലുള്ള അരി കഴുകിയ വെള്ളം, അപ്പോൾ അരി കഴുകിയ വെള്ളവും അതുപോലെ തന്നെ നമ്മുടെ ഇറച്ചി കഴുകിയ വെള്ളവും ഒക്കെ നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഞാൻ ഇറച്ചി കഴുകിയ വെള്ളമാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇറച്ചി കഴുകിയ വെള്ളം നമ്മുടെ ചെടികൾക്കൊക്കെ ഒരുപാട് നല്ലതാണ്. ഇപ്പോൾ ഇറച്ചി കഴുകിയ വെള്ളം ഇല്ലെങ്കിൽ നമ്മൾ അരി കഴുകിയ വെള്ളമോ കഞ്ഞിവെള്ളമോ ആണ് നമുക്ക് ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടി നല്ല റിസൾട്ട് കിട്ടാമെന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇറച്ചി കഴുകിയ വെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് സവോളത്തുള്ളി ഇട്ട് കൊടുത്ത്, പ്രത്യേകിച്ചൊരു ശർക്കര ഇടാൻ മറന്നുപോലെ കേട്ടോ, അതിനകത്തേക്ക് 2-3 നാരങ്ങാത്തോണ്ട് ഇട്ട് കൊടുത്ത്, നമ്മൾ ഉപയോഗിച്ച നാരങ്ങയുടെ തോടാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ശർക്കരയുടെ ഒരു പീസ് ഇടാനായിട്ട് മറക്കല്ലേ. ശർക്കരയുടെ പീസ് ഇട്ട് കൊടുക്കുന്ന മൂലം നമ്മുടെ മണ്ണിലുള്ള നല്ല സൂക്ഷ്മാണുക്കളെ വർദ്ധിപ്പിച്ച് ഈ ഒരു ചെടി ഹെൽത്തി ആയിട്ട് വളരാൻ, അതിനായിട്ടും നിറയെ പൂക്കൾ ഉണ്ടാകാനായിട്ട് ഒരുപാട് സഹായിക്കും ശർക്കര. അതുപോലെ തന്നെ ബാഡ് സ്മെല്ലും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ നല്ല ഒരു ഫെർട്ടിലൈസർ തയ്യാറാക്കി എടുക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ ഇതൊരു 3 ദിവസം 4 ദിവസം നന്നായിട്ട് പുളിപ്പിച്ചെടുത്ത് കേട്ടോ. ഇത് ഇപ്പോൾ ഇതിൻ്റെ കൂട്ടത്താണ് നമുക്ക് കഞ്ഞിവെള്ളമാണല്ലോ, അരി കഴുകിയ വെള്ളമാണല്ലോ ഒക്കെ ഒഴിക്കാം. അപ്പോൾ ഇതൊരു ഞാൻ ഒഴിച്ച് കൊടുത്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് നല്ല രീതിയിലുള്ള ഫെർട്ടിലൈസർ തയ്യാറാക്കി എടുക്കാം. ഇതിനകത്തേക്ക് വേണേൽ മുട്ടത്തോട് പഴത്തൊലി ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് പഴത്തൊലിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറി വേസ്റ്റ് ഒക്കെ വേണം നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ശർക്കര ഇടാൻ മറന്നുപോകല്ലേ. അപ്പം നല്ല രീതിയിലുള്ള അടിപൊളി ഒരു ഫെർട്ടിലൈസറാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് വെള്ളം ഡൈലൂട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, നല്ല രീതിയിൽ വെള്ളം നല്ലപോലെ നേർപ്പിച്ചെടുക്കണം. ഇരട്ടി വെള്ളവും ചേർത്ത് നമുക്ക്, ഇരട്ടി വെള്ളം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വലിയൊരു കപ്പ്, അതായത് വലിയൊരു കപ്പിന് അടുത്തുണ്ട് നമുക്ക് അതിന് ഫെർട്ടിലൈസർ. അപ്പോൾ അതിനകത്തേക്ക് നമുക്കൊരു 2 ലിറ്ററോ 2.5 ലിറ്ററോ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ലതായിട്ട് നേർപ്പിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫെർട്ടിലൈസർ നമ്മുടെ ചെടികൾക്കെല്ലാം ഒഴിച്ചു കൊടുക്കാം. ഇത് പച്ചക്കറി തൈകൾക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് പുല്ലൊക്കെ പിടിച്ചിരിക്കുമായിരുന്നു റോസയുടെ ചൂട്. അപ്പോൾ അതൊന്ന് ചൂടൊന്ന് കളച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ആ റോസാച്ചെടി പ്രത്യേകിച്ച് നമ്മൾ പ്രൂൺ ചെയ്തുകൊണ്ട് നിർത്തുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിലെ പുതിയ തളർപ്പുകൾ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം പിന്നീട് വരുന്ന പുതിയ തളർപ്പുകളിലെല്ലാം നിറയെ മൊട്ടുകളും വരും. അപ്പം പിന്നെ നല്ലതായിട്ട് പൂക്കളും ഉണ്ടാവാൻ തുടങ്ങും. അപ്പം ഇതിലെല്ലാം ഓൾറെഡി പുതിയ തളർപ്പുകൾ വന്നു. അപ്പം ഈ ഒരു വളം കൂടി ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ കരുത്തോടുകൂടി ആ റോസാച്ചെടി എല്ലാം വളർന്നിച്ചെടിച്ചിട്ടുള്ള റോസകൾക്കും എല്ലാത്തിനും കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് ബഡ് റോസൊക്കെ മണ്ണിൽ നിലത്ത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, അത് നല്ല രീതിയിൽ വളരുന്നുണ്ട്. അപ്പോൾ അതിനും നമുക്ക് കൊടുക്കാം. എങ്ങനെയാണെങ്കിലും നമുക്ക് നിലത്താണെങ്കിലും അതുപോലെ തന്നെ ചെടിച്ചട്ടിലാണെങ്കിലും ഒക്കെ വെക്കുന്ന റോസുകൾക്ക് നല്ല പരിചരണം അത്യാവശ്യമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഇതുപോലെ നമ്മൾ ഓരോ വളങ്ങൾ മാറി മാറി കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള പൂക്കളും ഒക്കെ മാറും. പിന്നെ മഞ്ഞ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് എല്ലാവരും ഒന്ന് കളയാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിക്കളയുകയാണെങ്കിൽ തന്നെ ചിലപ്പം ഇലകളൊക്കെ കൊഴിഞ്ഞു പോകും റോസയുടെ. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട, ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തുക. അപ്പോൾ അങ്ങനെ ഇലകൾ മൊത്തമായിട്ട് കൊഴിഞ്ഞു പോകും, മഴക്കാലത്ത് കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ പുതിയ തളിർപ്പുകൾ വരും. അപ്പം നല്ല രീതിയിലുള്ള വളങ്ങളും ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് നല്ലതായിട്ട് മുട്ടത്തോടും ഉള്ളിത്തണ്ടും ഒക്കെ പൊടിച്ചിട്ട് ഒന്ന് നശത്തന്നെ ഉണക്കി പൊടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ
പൂക്കളുള്ള ചുവട്ടിലിട്ട് കൊടുക്കാം, വളരെയധികം നല്ലതാണ്, ഒരുപാട് പൂക്കളുണ്ടാവും. അപ്പം ഇതൊന്നും എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു വളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത്, ഇപ്പോൾ ഒരുപാട് മഴയൊക്കെ ആണെങ്കിൽ മഴ സമയത്ത് ഒഴിച്ചു കൊടുക്കണ്ട, മഴയില്ലാത്തൊരു നേരം നോക്കി നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പം നല്ലതായിട്ട് ചെടികളെല്ലാം പിടിച്ചിട്ട് നല്ല രീതിയിൽ പൂക്കളും മുട്ടകളും ഉണ്ടാകാൻ സഹായിക്കും.